ഹലോ, ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് പ്രവേശനോത്സവമാണ്. നമ്മുടെ പിള്ളേർക്ക് ക്ലാസ് തുടങ്ങുകയാണല്ലേ. അപ്പൊ ഇതാ ഞാനും ദേവൂട്ടിയും നമ്മുടെ കുഞ്ഞാറ്റൊക്കെ കൂടി രാവിലെ കുളിച്ച് നേരത്തെ അമ്പലത്തിലൊക്കെ പോയി വന്നു. അപ്പൊ ഗുഡ് മോർണിംഗ് പറയും. ഗുഡ് മോർണിംഗ്. കുട്ടികളെ നല്ല രീതിയിൽ മുന്നോട്ട് നയിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ. ഞാൻ പാടാൻ പോണത് നല്ല ശീലത്തിന്റെ പാട്ടാണ്. നമുക്ക് കേൾക്കാം. എല്ലാ കുട്ടികൾക്കും എല്ലാ ടീച്ചർമാർക്കും എന്റെ വലിയൊരു നമസ്കാരം. കുട്ടികളെ, ഇന്ന് സ്കൂൾ തുറക്കാൻ പോവല്ലേ. പക്ഷെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റില്ലല്ലോ. അതൊക്കെ എന്തുകൊണ്ടാ? കൊറോണ വൈറസ് കൊണ്ട് നമുക്ക് കാണാൻ പറ്റില്ലല്ലേ. ഇപ്പൊ കൊറോണ കാലമല്ലേ. നമ്മളിപ്പൊ പുറത്തേക്ക് ഇറങ്ങാൻ ദൈവന്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം. ഇടയ്ക്കിടയ്ക്ക് കൈകൾ കഴുകുക, ഏൻവശത്ത് കഴുകുക, സോപ്പിട്ട് കഴുകുക, എല്ലാം ചെയ്യണം. നമ്മൾ കുഞ്ഞുങ്ങൾ പൊട്ടിക്കാൻ പാടില്ല കേട്ടോ. എല്ലാ കുട്ടികൾക്കും എൻ്റെ ഒരു ഓൺ ദ ബാസ്. ഇന്ന് ഞാൻ പാടാൻ പോണത് നല്ല ശീലത്തിന് പാട്ടാണ്. നമുക്ക് കേൾക്കാം. രാവിലെ എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് മൈ ചാനൽ. ഓക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇന്ന് ജൂൺ 1 പ്രവേശനോത്സവമാണല്ലേ. അപ്പോൾ കേരളം മുഴുവൻ പ്രവേശനോത്സവ പരിപാടികൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വെർച്വലായിട്ട് അതിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി നിർവഹിക്കുന്നുണ്ട്. അതിൻ്റെ തൊട്ട് ബാക്കിലായിട്ട് മോളും എൻ്റെ മോളും ഇന്ന് 1ാം ക്ലാസ്സിലേക്ക് ചേരുകയാണ്. അപ്പോൾ മോൾക്ക് 11 മണിക്കാണ് വെർച്വലായിട്ടുള്ള പ്രവേശനോത്സവ പരിപാടികൾ. അപ്പോൾ ഓരോ മക്കളും ഇത് ഈ വീഡിയോ കാണുന്ന എല്ലാ അമ്മമാരുടെയും എല്ലാ മാതാപിതാക്കളുടെയും മക്കൾ വെർച്വലായിട്ട് ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ഈ അവസരത്തിൽ നമ്മുടെ ചാനലിലെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും നമ്മുടെ ചാനലിലെ ഈ വീഡിയോ കാണുന്ന എല്ലാ മാതാപിതാക്കളുടെ കുട്ടികൾക്കും എല്ലാവിധ ആശംസകളും ഞാൻ നേരുകയാണ്. ഇപ്പോൾ എല്ലാ കുഞ്ഞുമക്കൾക്കും ഓൾ ദ ബെസ്റ്റ്. ഓക്കെ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. അതുമാത്രം മറക്കരുത്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട്. അപ്പോൾ നമ്മുടെ ഓൺലൈൻ പഠനം എന്നൊക്കെ പറഞ്ഞാൽ കഴിഞ്ഞൊരു വർഷം എൻ്റെ മോളുടെ കാര്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞൊരു വർഷമുള്ള പ്രീ പ്രൈമറി പഠനമായിരുന്നു. അപ്പോൾ പ്രീ പ്രൈമറി പറഞ്ഞാൽ അധ്യയന വർഷത്തിലേക്കുള്ള ആദ്യത്തെ തറയാണ്. കാരണം പാട്ടുകളും കവിതകളും കഥകളൊക്കെ ആയിട്ട് ടീച്ചറും കുട്ടികളും തമ്മിലുള്ള ഒരു എന്താ പറയുക, ഒരു പരസ്പര ബന്ധം, കുട്ടികളും ടീച്ചേഴ്സ്, ടീച്ചർ, അധ്യാപികർ, അങ്ങനെയുള്ളൊരു ലെവലിലേക്ക് നമ്മുടെ മക്കളെ എത്തിച്ചൊരു സമയമായിരുന്നു കഴിഞ്ഞൊരു വർഷം പ്രീ പ്രൈമറി ഗ്രൂപ്പിൽ നമുക്ക് ഉണ്ടാവുക. ഇനി 1-ലേക്ക് അല്ലെങ്കിൽ 1-ാം ക്ലാസ് മുതലേക്ക് പിച്ച് വെച്ച് നടക്കുന്ന നമ്മുടെ മക്കൾ ഒരു പുതിയ അടിത്തട്ടുള്ളൊരു അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ്. ഈ സമയത്ത് ഒരു ഓൺലൈൻ പഠനം അല്ലെങ്കിൽ ഓരോ ഓൺലൈൻ ക്ലാസ് നമ്മളെ എത്രത്തോളം സഹായിച്ചിട്ടുണ്ടെന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം കഴിഞ്ഞൊരു വർഷം ആദ്യമായിട്ടാണ് വിദ്യാഭ്യാസ തലത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു ഓൺലൈൻ പഠനം നമ്മുടെ മുന്നിലേക്ക് വരുന്നത്. സാധാരണക്കാരായ ജനങ്ങൾക്ക് അല്ലെങ്കിൽ സാധാരണക്കാരായ അമ്മമാർക്കൊക്കെ എന്താണ് ഓൺലൈൻ പഠനം എന്ന് പോലും അറിയാത്ത, അല്ലെങ്കിൽ മൊബൈൽ ശരിക്കും ഉപയോഗിക്കാൻ പോലും അറിയാത്ത അമ്മമാരുണ്ടാവാം. അല്ലെങ്കിൽ കൂലിവേലയ്ക്ക് പോകുന്ന നമ്മുടെ സാധാരണ അമ്മമാർ, കൂലിപ്പണിക്കൊക്കെ പോകുന്ന അമ്മമാർ, കുട്ടികളെ സ്കൂളിൽ വിടുന്ന അങ്ങനത്തെ അമ്മമാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വളരെ ആശങ്കയായിരുന്നു കഴിഞ്ഞ ഒരു വർഷത്തിൽ ഓൺലൈൻ പഠനത്തിലൂടെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞപ്പോൾ വളരെയധികം ടെൻഷൻസ് അനുഭവിച്ചിട്ടുണ്ട് കുറേ അമ്മമാർ. നമുക്ക് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞ മൊബൈൽ അത്യാവശ്യം ഉപയോഗിക്കാൻ അറിയുന്ന ഞങ്ങളെപ്പോലുള്ള അമ്മമാരുണ്ട്. അതല്ല സാധാരണക്കാരായ അമ്മമാരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സമയത്താണ് നമ്മുടെ മുന്നിലേക്ക് ഒരു ഓൺലൈൻ പഠനം വലിയൊരു സംഭവമായിട്ട് മുന്നിലേക്ക് വരുന്നത്. കാരണം ഓൺലൈൻ എന്താണ് നമ്മൾ അതിലൂടെ ഉദ്ദേശിക്കുന്നത്, അതെങ്ങനെ നടപ്പിലാക്കുക, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ മക്കൾക്ക് അത് പ്രാവർത്തികമാക്കി കൊടുക്കുക എന്നുള്ള വളരെയധികം ടെൻഷൻസ് എല്ലാവരെ പോലെ എനിക്കുണ്ട്. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഓൺലൈനിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെയായിരിക്കുക നമുക്കത് ചെയ്യാൻ പറ്റുക എന്നുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അറിയണ്ടായിരുന്നില്ല. അങ്ങനെ പ്രൈമറി ക്ലാസ്സുകൾ തുടങ്ങി, അല്ലെങ്കിൽ ഓൺലൈൻ ക്ലാസ്സുകൾ തുടങ്ങി.
അപ്പോൾ ടീച്ചേഴ്സ് നമ്മളോട് വ്യക്തമായിട്ട് നമുക്ക് എല്ലാ നിർദ്ദേശങ്ങളും നമുക്ക് കൃത്യമായി തരുന്നുണ്ട്. കാരണം ഇന്ന സമയത്ത് നിങ്ങൾ ഓൺലൈനിൽ വരിക, അല്ലെങ്കിൽ വിക്ടേഴ്സ് ചാനലിൽ എല്ലാ ക്ലാസ്സിലെയും 12-ാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും ഉള്ള ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ അത് കൃത്യമായി കാണുക. അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അറിയാത്തത് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് സംശയങ്ങൾ ചോദിക്കുക, അപ്പോൾ ഞങ്ങൾ പറഞ്ഞു കൊടുക്കാം. അങ്ങനെ പറഞ്ഞ് അധ്യാപകരും മാതാപിതാക്കളും തമ്മിലൊരു കോർഡിനേഷൻ ഭയങ്കരമായിട്ട് നടന്നിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം അതിന് മുമ്പുള്ള വർഷങ്ങളിൽ സാധാരണ നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയങ്ങളിലൊക്കെ എങ്ങനെയാണ്, നമ്മൾ സ്കൂളിൽ പോകണു, ഒരു PTA മീറ്റിംഗ് വിളിക്കുന്നു, അപ്പോഴാണ് നമ്മൾ അധ്യാപകരും മാതാപിതാക്കളും തമ്മിലൊക്കെ ഒന്ന് കാണുന്നത് തന്നെ. അതിന് മുമ്പൊന്നും കാണണ്ടാവില്ലായിരിക്കും. ആ സമയങ്ങളിൽ ഒരു PTA മീറ്റിങ്ങിന് വന്നിട്ടുണ്ടെങ്കിൽ അധ്യാപകർ ആ മാതാപിതാക്കളൊക്കെ ഇരിക്കണു, അധ്യാപകർ അവിടെ നിന്ന് സംസാരിക്കണു, നമ്മുടെ രജിസ്റ്ററിൽ ഒപ്പിട്ട് പ്രോഗ്രസ് കാർഡിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ നമ്മുടെ അമ്മമാർ പോകണം. അങ്ങനെയാണ് സാധാരണ രീതിയിൽ നടക്കാറുള്ളത്. പക്ഷേ കഴിഞ്ഞ ഒരു വർഷം നടക്കുന്നത് എങ്ങനെയാണ്, നമ്മുടെ അധ്യാപകർ ഒരു PTA മീറ്റിംഗ് ഓൺലൈനായിട്ട് വിളിക്കുന്നു, ആ സമയത്ത് എല്ലാ മാതാപിതാക്കളും എത്തുന്നു, നമ്മുടെ കുട്ടിയുടെ എന്തൊക്കെയാണ് പോരായ്മകൾ, അല്ലെങ്കിൽ നമുക്ക് എന്താണ് ഇനി നമ്മുടെ കുട്ടികൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്നതെന്നുള്ള അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അധ്യാപകരിലൂടെയും കുട്ടികളിലൂടെയും കൂടി പഠിച്ചെടുത്ത ഒരു വർഷമാണ് നമുക്ക് മുന്നിലൂടെ ഒരു അധ്യയന വർഷം കടന്നു പോയത്. വീണ്ടും ഒരു അധ്യയന വർഷം നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ കഴിഞ്ഞൊരു അധ്യയന വർഷത്തിൽ നമ്മൾ നേടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് കിട്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, അധ്യാപകർ അവർ നമ്മൾ പറയാം അധ്യാപക ജോലി വളരെ സിമ്പിളാണ്, അധ്യാപകരെ ടീച്ചേഴ്സായിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നൊക്കെ, അവർക്കൊരു പ്രയാസം ഇല്ല എന്നുള്ളൊരു തരത്തിലാണ് നമ്മളെ എല്ലാവരും അങ്ങനെ ഡോക്ടേഴ്സ് എൻജിനീയേഴ്സ് അങ്ങനെയുള്ളതിനൊക്കെ കൂടുതൽ അധ്യാപകരാവാമെന്ന് നമുക്ക് ഒരാഗ്രഹം തോന്നുന്നൊരു സമയം. പക്ഷേ അധ്യാപകർ അല്ലെങ്കിൽ അധ്യാപകന വൃത്തി എന്ന് പറയുന്നത് ഏറ്റവും വലിയ മഹത്തായിട്ടുള്ളൊരു ജോലിയാണ്, വലിയൊരു സ്ഥാനമാണ് എന്ന് നമ്മളെ ശരിക്കും അടിച്ച് പറയിപ്പിച്ചൊരു വർഷമാണ് കഴിഞ്ഞ അധ്യയന വർഷം. കാരണം അധ്യാപകരുടെ പ്രാധാന്യം എന്താണെന്നും അധ്യാപകരെടുക്കുന്ന ഓരോ കുട്ടികൾക്കും ഓരോ ക്ലാസ്സിലെടുക്കുന്ന എഫേർട്ട് എന്താണെന്നും നമ്മുടെ മക്കളെ ഒരു മണിക്കൂർ നമ്മൾ ഓരോ ദിവസം പഠിപ്പിക്കുമ്പോൾ നമുക്കത് മനസ്സിലായി. കാരണം നമ്മുടെ കുട്ടികളുടെ കഴിവുകളെ, പോരായ്മകളെ, അല്ലെങ്കിൽ എന്താണോ അവരിലുള്ളത് അതൊക്കെ നമുക്ക് തിരിച്ചറിയാൻ പറ്റിയ ഒരു അധ്യയന വർഷമാണ് ഇപ്പോൾ കടന്നു പോയത്. അപ്പോൾ അതിനേക്കാൾ മികച്ചതാക്കാൻ ഈ അധ്യയന വർഷത്തിൽ എല്ലാ മാതാപിതാക്കൾക്കും സാധിക്കട്ടെ. എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ മക്കളെ ഓൺലൈൻ ക്ലാസ്സിലൂടെ അല്ലെങ്കിൽ വിക്ടേഴ്സ് ചാനലിൻ്റെ ക്ലാസ്സുകൾ കണ്ട് നന്നായി പഠിപ്പിക്കുക. അപ്പോൾ പുതിയ വർഷത്തിലേക്ക് കിടക്കുന്ന എല്ലാ മക്കൾക്കും ബാക്കി എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ മാതാപിതാക്കൾക്കും എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ മറ്റൊരു നല്ല പുതുപുത്തൻ വീഡിയോയുമായിട്ട് വീണ്ടും നിങ്ങൾക്ക് മുന്നിലേക്ക് ഞാൻ വരാം. അതുവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. അപ്പോൾ ടേക്ക് കെയർ ആൻഡ് ബൈ ബൈ. ഓക്കെ, ബൈ.